ഇന്ന് ഡിസംബർ 17, 2021 കേരളത്തിൽ നിന്നുള്ള ഏറ്റവും പുതിയ വാർത്തകളും ഒപ്പം ഇറാഖിലെ കുർദിഷ് പ്രവിശ്യയിലുണ്ടായ മഹാപ്രളയത്തിന്റെ വീഡിയോയും വിവരങ്ങളുമാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. എല്ലാ ദിവസവും അപ്ഡേറ്റുകൾ കൃത്യമായി അറിയാൻ നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. കൂടുതൽ ആളുകളിലേക്ക് വിവരങ്ങൾ എത്താൻ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കണം. ഡിസംബർ 21 മുതൽ കേരളത്തിൽ സ്വകാര്യ ബസ്സുകൾ അനിശ്ചിതകാലത്തേക്ക് പണിമുടക്കുമെന്ന് സ്വകാര്യ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ അറിയിച്ചിരിക്കുന്നു. കേരളത്തിലെ വിദ്യാലയങ്ങൾക്ക് ഡിസംബർ 24 മുതൽ ജനുവരി 2 വരെ ക്രിസ്മസ് അവധി പ്രഖ്യാപിച്ചു. ക്രിസ്മസ് പരീക്ഷ ഉണ്ടാവില്ല. ജനുവരി, ഫെബ്രുവരി മാസത്തിൽ മിഡ് ടേം എക്സാം നടത്താൻ സാധ്യതയുണ്ട്. വടക്കൻ ഇറാഖിലെ അർദ്ധ സ്വയംഭരണ പ്രദേശമായ കുർദിഷ് റീജിയന്റെ തലസ്ഥാനമായ എർബലിൽ കനത്ത വെള്ളപ്പൊക്കത്തിന് കാരണമായ പേമാരിയെ തുടർന്ന് കുറഞ്ഞത് 8 പേർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി അധികൃതർ അറിയിച്ചു. ഒറ്റ രാത്രി കൊണ്ട് നിരവധി ജനവാസ മേഖലകളിൽ ആഞ്ഞടിച്ച ചുഴലിക്കാറ്റും വെള്ളപ്പൊക്കവും കനത്ത നാശനഷ്ടത്തിന് ഇടയാക്കി. മരിച്ചവരിൽ സ്ത്രീകളും കുട്ടികളുമുണ്ടെന്ന് പ്രവിശ്യ ഗവർണർ ഒമിത് കോഷ്നാവ് പറഞ്ഞു. വെള്ളപ്പൊക്കം വലിയ നാശനഷ്ടവും ഉണ്ടാക്കിയതായി അദ്ദേഹം പ്രസ്താവനയിൽ അറിയിച്ചു. 7 പേർ വെള്ളപ്പൊക്കത്തിൽ മരിച്ചതായും മറ്റൊരാൾക്ക് മിന്നൽ ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടതായും കോഷ്നാവിനെ ഉദ്ധരിച്ച പ്രാദേശിക വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. നിരവധി ആളുകൾ അവരുടെ വീടുകൾ വിട്ടുപോകാൻ നിർബന്ധിതരായി. കാണാതായ ആളുകൾക്കായി തിരച്ചിൽ തുടരുകയാണ്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്ന മുന്നറിയിപ്പ്.